ബട്ടർഫ്ലൈ പീ എന്നറിയപ്പെടുന്ന ഈ പുഷ്പം ആകൃതി കൊണ്ട് തന്നെയാണ് ഈ പ്രത്യേക പേരിലും അറിയപ്പെടുന്നത്. നമ്മുടെ വേലിയിലും തൊടിയിലുമെല്ലാം പടർന്നു പന്തലിച്ച് കിടക്കുന്ന ഈ പൂവും ഇതിന്റെ ഇലയുമെല്ലാം ആരോഗ്യപരമായ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. പ്രകൃതി തന്നെ നൽകുന്ന മരുന്നുകളിൽ ഒന്നാണ് ഇതെന്ന് പറഞ്ഞാലും തെറ്റില്ല. ശംഖുപുഷ്പം ഒട്ടേറെ ഔഷധ ഗുണങ്ങളും നൽകുന്നുണ്ട്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഉത്തമമായ ഒന്നാണ് ശംഖുപുഷ്പം. ഇതിലെ അസൈറ്റിൽ കൊളിൻ എന്ന ഘടകം ബ്രെയിൻ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കുവാനും ഇതുവഴി ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. ക്യാൻസറിനുള്ള ഒരു നല്ല മരുന്നാണ് ഈ കുഞ്ഞുപൂവ്. ക്യാൻസർ കോശങ്ങളിലേക്ക് കയറി ഇതിന്റെ വളർച്ച മുരടിപ്പിക്കുവാനും സാധിക്കുന്ന ഒന്നാണ് ശംഖുപുഷ്പം. ശരീരത്തിനകത്തെ പഴുപ്പും നീരുമെല്ലാം തടയാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണിത്. ശരീരവേദനയും തലവേദനയുമെല്ലാം അകറ്റാൻ സാധിക്കുന്ന ഒന്നാണ് ശംഖുപുഷ്പം. തലവേദനയുണ്ടെങ്കിൽ ഇതിന്റെ 2 ഇല വായിലിട്ട് ചവച്ചാൽ മതിയാകും. ഇതിന്റെ ഇലയും പൂവുമെല്ലാം ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ആവി പിടിക്കുന്നതും ഏറെ നല്ലതാണ്. കണ്ണിനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്നാണ് ശംഖുപുഷ്പം, പ്രത്യേകിച്ച് ചെങ്കണ്ണ് പോലുള്ള രോഗങ്ങൾ. BP കുറയ്ക്കാനുമുള്ള നല്ലൊരു ഉപാധിയാണ് ശംഖുപുഷ്പം. BP ഹൈപ്പർ ടെൻഷൻ പ്രശ്നങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. തികച്ചും പ്രകൃതിദത്തമായ പരിഹാര മാർഗമാണ് ഇത്. ചർമ്മത്തിന് ഏറെ നല്ലതാണ് ശംഖുപുഷ്പം. ഇതിൽ ധാരാളം ആന്റി ഓക്സിജനുകൾ അടങ്ങിയിട്ടുണ്ട്. ആന്റി ഓക്സിജനുകൾ ചർമ്മാരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ്. മുടിയുടെ ആരോഗ്യത്തിന് ഉത്തമമായ ഒന്നാണ് ശംഖുപുഷ്പം. മുടി വളർച്ചയ്ക്കും മുടി നരയ്ക്കാതിരിക്കുന്നതിനും കൊഴിയുന്നതിനുമെല്ലാം ഏറെ നല്ലതാണ് ഇത്. ഇത് മുടിയുടെ കോശങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി മുടിക്ക് വളർച്ച നൽകുന്ന ഒന്നാണിത്. നല്ലൊരു ആന്റി ഡിപ്രസന്റ് കൂടിയാണ് ശംഖുപുഷ്പം. ഇത് നല്ലൊരു ഡിപ്രഷൻ മരുന്നായി പ്രവർത്തിക്കുന്നു. ഹോർമോൺ പ്രവർത്തനം മെച്ചപ്പെടുത്തിയാണ് ഈ ഗുണം നൽകുന്നത്. ഡിപ്രഷൻ പ്രശ്നങ്ങൾക്കുള്ളവർ ഇത് നല്ലൊരു മരുന്നായി ഉപയോഗിക്കുന്നതാണ്. ശരീരത്തിലെ രക്തത്തിലേക്ക് പഞ്ചസാര അലിഞ്ഞു ചേരുന്നത് തടയാനുള്ള നല്ലൊരു കഴിവ് ശംഖുപുഷ്പത്തിനുണ്ട്. ഇതുവഴി പ്രമേഹം പോലുള്ള രോഗങ്ങൾക്ക് നല്ലൊരു മരുന്ന് കൂടിയാണ് ശംഖുപുഷ്പം. പ്രമേഹ രോഗികൾ ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ച വെള്ളവും ചായയുമെല്ലാം കുടിക്കുന്നത് നല്ലതാണ്.